സദ്ഗുരുശരണം. എല്ലാവർക്കും ലൈഫ് ഡിവൈൻ്റെ ഒരു ബ്രാൻഡ് ന്യൂ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ 3 പേരും കൂടെ വന്നേക്കുന്നത് എന്തിനാണെന്നറിയോ? നിങ്ങൾക്ക് നല്ല സൂപ്പർ 4 മരുന്നുകൾ പരിചയപ്പെടുത്താനാണ്. ഇതെല്ലാം നമ്മുടെ ആശ്രമത്തിന്റെ സ്വന്തം മരുന്നാണ് കേട്ടോ. ആയുർവേദ മരുന്നാണ്, പിന്നെ ഒന്ന് സിദ്ധ മെഡിസിൻ. ഇതെല്ലാം ആശ്രമത്തിന്റെ സ്വന്തം മരുന്ന്. അപ്പൊ ശാന്തിഗിരി ആയുർവേദ വൈദ്യശാലയിൽ പോയാൽ നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടും. ഇത് ഞങ്ങൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഉപയോഗിക്കുന്ന മരുന്നുകളാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ വൈദ്യശാലയിൽ പോയി ഡോക്ടേഴ്സിനെ കണ്ടിട്ട് അവർ പറയുന്ന പോലെ ഇത് വാങ്ങിച്ച് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ തുടങ്ങാം. So if you're ready, let's get started. അപ്പൊ ആദ്യത്തെ മരുന്ന് നമുക്ക് ബാലസർവാംഗം പരിചയപ്പെടുത്താൻ ശ്രമിക്കാം. ഇത് ആരാന്നറിയാമോ? ബാലസർവാംഗത്തിലിരിക്കുന്ന ഇത് എൻ്റെ മോനാണ്, ഗുരുകൽപ്പനൻ. ഇപ്പുറത്തിരിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിയെ കണ്ടോ? ഇത് മോളാണോ എന്ന് പുഷ്പമാണോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഇത് മോളല്ല, ഇത് ഗോപി സാറ് രമ ടീച്ചർ അവരുടെ മോളാണ്. നന്മ ഗുരുകൽപ്പൻ്റെ ക്ലാസ്മേറ്റ് ആണ്. ഇപ്പോൾ ആയുർവേദ ഡോക്ടറാവാൻ പഠിക്കുകയാണ് കേട്ടോ ഈ കൊച്ച്. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ബാലസർവാംഗത്തിൻ്റെ മോഡൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മരുന്ന് എന്ന് പറഞ്ഞാൽ പിന്നെ ആശ്രമത്തിൽ ഗുരു തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതിൽ ഏറ്റവും വലിയ മരുന്നാണ് ഇതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് എത്രയോ ആയിരക്കണക്കിന് രോഗങ്ങൾക്ക് ഈ മരുന്ന് നമുക്ക് ഗുണം ചെയ്യും. അതായത് ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല ഒരു മരുന്നാണ്. അപ്പോൾ ഇത് പ്രധാനമായിട്ട് ഇപ്പോൾ ബാലസർവാംഗം എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഈ കൊച്ചു കുട്ടികൾക്ക് ഇത് തുള്ളിയായിട്ട് കൊടുക്കും. അപ്പോൾ ഈ പോളിയോ മുതലുള്ള എല്ലാ അസുഖങ്ങൾക്കും ഇത് നല്ലതാണ്. അപ്പോൾ ഇതിപ്പോൾ വലിയ ആളുകൾക്കും ഒക്കെ എല്ലാവർക്കും, കൊച്ചു കുട്ടികൾക്ക് എന്നുള്ളതാണ് വിശേഷിച്ച് പറഞ്ഞെങ്കിലും ഒരുപാട് പേർക്ക് ഒരു 10,000 അസുഖങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം പറ്റിയ മരുന്നാണ്. അതിൻ്റെ ഇത് ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം കേട്ടോ. ഞങ്ങളെല്ലാവരും കഴിക്കും അല്ലേ ഓരോ സമയത്ത്. ഇപ്പം എൻ്റെ അടുത്ത് തന്നെ മുമ്പ് ശിശുപത പറഞ്ഞായിരുന്നു 30 തുള്ളി കഴിക്കാൻ. അങ്ങനെ ഞാൻ കുറേ ദിവസം കഴിക്കുമായിരുന്നു. ഞങ്ങളെല്ലാവരും ഓരോ അല്ലേ കഴിക്കും. എല്ലാവരും ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് കഴിക്കാറുണ്ട്. ഇതിനകത്ത് ബാലസർവാംഗത്തിൻ്റെ ഉപയോഗം ഞാൻ പറഞ്ഞു. കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്ന എല്ലാവിധ അസുഖങ്ങൾക്കും ഇത് വളരെ നല്ലതാണ്. വിട്ടുമാറാത്ത പനി, ജന്നി, പക്ഷവാതം, പോളിയോ തുടങ്ങിയ രോഗങ്ങൾക്ക് ഇത് വളരെ നല്ലതാണ്. പിന്നെ ഇത് ചെറിയ പഥ്യമൊക്കെ ഉണ്ട്, അത് ഡോക്ടേഴ്സ് പറയുന്നതനുസരിച്ച് നമുക്കത് കഴിക്കാം. അപ്പോൾ അത് അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതിന് 200 രൂപയുണ്ട് കേട്ടോ. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 200 രൂപയാണ്. ഇത് അത്രയും നല്ല മരുന്നാണ്. ഭയങ്കര കയ്പ്പാണ്, അതുകൊണ്ട് ഇത് തേനിൽ ചാലിച്ചാണ് നമ്മളൊക്കെ കഴിക്കാറ്. ഇപ്പൊ ഇത് കണ്ടിരുന്നത് ഇപ്പൊ ക്യാപ്സ്യൂൾ രൂപത്തിലും ഈ മരുന്ന് വന്നിട്ടുണ്ട്. ബാലസർവാംഗം വളരെ നല്ല മരുന്നാണ്. ഗുരു തന്നെ പറഞ്ഞു കൊടുത്ത് ഉണ്ടാക്കിയ മരുന്നാണ്. ഏറ്റവും അമൂല്യമായ ഒരു മരുന്നായിട്ടാണ് ഇതിനെ നമ്മൾ കാണുന്നത്, ബാലസർവാംഗത്തിന്. ഇതെല്ലാം ആയുർവേദ മരുന്നാണല്ലോ. അപ്പം എനിക്ക് ഈ മരുന്നുകൾ ഏത് കഴിക്കണം എന്നൊരു കൺഫ്യൂഷൻ. ഇപ്പൊ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മളിപ്പോൾ അലോപ്പതി ഇപ്പോൾ സർജറി വേണ്ടിയാൽ നമ്മൾ സർജറി ചെയ്യും. പിന്നെ ഹോമിയോ ആണ് മെയിനായിട്ട് കഴിക്കാറ്, പിന്നെ ആയുർവേദം, പിന്നെ സിദ്ധ മെഡിസിൻ അതിൻ്റെ ഇടയ്ക്ക് അതും കഴിക്കാറുണ്ട് ആവശ്യം. അത് നമ്മൾ ഡോക്ടേഴ്സ് പറയുന്ന പോലെയാണ് ചെയ്യുക. ഇപ്പോൾ ആശ്രമത്തിലാണെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ നമുക്കൊരു ഇൻ്റഗ്രേറ്റഡ് ട്രീറ്റ്മെൻ്റ് ആണ്. മെയിനായിട്ട് ഒരു ആയുർവേദ ഹോസ്പിറ്റലാണല്ലോ, സിദ്ധ മെഡിക്കൽ കോളേജും ഉണ്ട്. പക്ഷേ നമ്മുടെ ആശുപത്രിയിൽ എല്ലാ രീതിയിലുമുള്ള ഡോക്ടേഴ്സും ഉണ്ട്, അതായത് അലോപ്പതി എല്ലാവരും ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ പേഷ്യൻ്റ് വന്നാൽ ഇവർ പറഞ്ഞിരിക്കുന്ന എല്ലാ ഡോക്ടേഴ്സും അവരെ കണ്ടിട്ട് അവർക്ക് ഏതാണോ അപ്പോൾ സ്യൂട്ടബിൾ അത് കൊടുക്കാനാണ്. അപ്പോൾ അവർ ഡോക്ടേഴ്സ് എല്ലാം കൂടെ ആലോചിച്ച് അങ്ങനെയാണ് അത് ചെയ്യുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറയും, ഒരു തമാശ പോലെ എനിക്ക് എപ്പോഴും തോന്നിച്ചേ, ഹോമിയോ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഈ മിഠായി കൊടുക്കുന്ന പോലെ നമുക്ക് മധുരം കഴിച്ചാൽ അസുഖം മാറ്റാം. മിഠായി ഗുളിക എന്ന് പറയാം. അത് നമ്മൾ വളരെ ലക്കി ആണെങ്കിൽ നമുക്ക് ഹോമിയോയിൽ നിൽക്കും. പിന്നെ ആയുർവേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഗ്രേഡ് കൂടി. എന്താണെന്ന് വെച്ചാൽ ട്രീറ്റ്മെൻറ്റ് ചിലവൊക്കെ കൂടി വരുന്നു. അപ്പോൾ അവിടെ പക്ഷേ നല്ല മധുരമുള്ള ലേഹ്യവും രസായനവും പിന്നെ ഇതൊക്കെ ഉണ്ട്, പിന്നെ അരിഷ്ടമൊക്കെ ഉണ്ട്. പക്ഷെ അതേപോലെ തന്നെ കടും കയ്പുള്ള, തൊണ്ടയിൽ കൂടെ ഇറങ്ങാൻ പറ്റാത്ത കയ്പുള്ള കഷായങ്ങളും ഉണ്ട്. പിന്നെ എന്താ, നല്ല സുഖ ചികിത്സയൊക്കെ ആകുമ്പോൾ നല്ലതാണല്ലോ. ഒരുപാട് ട്രീറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടല്ലോ, പിഴിച്ചിൽ അങ്ങനെ തടവിലൊക്കെ നമ്മൾ കുറേ നല്ല ആശ്വാസ സുഖമൊക്കെയാണ്. അപ്പോൾ അതൊക്കെ അത് കുറച്ച് നമുക്ക് പ്രശ്നമില്ല. അതും കുറച്ച് പിന്നെ ചോദിക്കലും പറച്ചിലും പിന്നെ മധുരവും അങ്ങനെയൊന്നുമില്ല. അവൾ വളരെ സീരിയസ് ആയിട്ട് നല്ല റിഫൈൻഡ് ആയിട്ടുള്ള കുറേ മരുന്നുകളുണ്ട്, അത് തരും. അത് നേരെ കഴിക്കുക. അവിടെയും അത് മാറാൻ കഴിഞ്ഞാൽ നമ്മുടെ ഭാഗ്യം. പക്ഷെ ഒരുപാട് മരുന്നുണ്ട് കേട്ടോ. സിദ്ധയിൽ നമ്മൾ പോലും അറിയാത്ത ഒരുപാട് മെഡിസിൻസ് ഉള്ള ഒരു മേഖലയാണ്. ഗുരു അതിന് വളരെയധികം ഇതായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് സിദ്ധ എന്ന് പറയുന്നത്. നമുക്കത് കേരളത്തിലൊന്നും നമ്മളിപ്പോൾ പോപ്പുലറായി വരുന്നതേ ഉള്ളൂ. പക്ഷെ അത് അപാര സാധ്യതയുള്ള ഒരു ഫീൽഡാണ് സിദ്ധ മെഡിസിൻ എന്ന് പറയുന്നത്.
ഇനി അലോപ്പതി എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് എന്തറിയോ, മറ്റേ പട്ടാളം ഇറങ്ങിയെന്നാണ് ഞാൻ വെച്ചാൽ. ബ്ലാക്ക് കമാൻഡോസ് ഒക്കെ ഇങ്ങോട്ട് വരും. നമ്മുടെ വെള്ളപ്പൊക്കമൊക്കെ വന്നു കണ്ടില്ലേ, അവരിങ്ങോട്ട് ദിടുപിടിന്ന് അങ്ങോട്ട് വരുന്നു, ഹെലികോപ്റ്റർ കൊണ്ടുവരുന്നു, റോപ്പ് കൊണ്ടുവരുന്നു, സംഭവം കാര്യം കഴിഞ്ഞു. ആൾക്കാരെയൊക്കെ തൂക്കിയെടുത്ത് ഇപ്പുറത്തുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് അസുഖം വന്ന അലോപ്പതി ട്രീറ്റ്മെന്റിന് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ അവരിങ്ങോട്ട് വരും, ഓപ്പറേറ്റ് ചെയ്ത് അങ്ങോട്ട് എടുത്ത് ദൂരെ അങ്ങ് കളയും. പിന്നെ നമുക്ക് അസുഖമേ വരാൻ ആ ഓർഗൻ അവിടെ കാണൂല. അപ്പം വെട്ടൊന്ന് മുറി രണ്ടെന്നുള്ള ആ ഹയർ സ്റ്റേറ്റ് ആണത്. അപ്പോൾ അതിൽ പിന്നെ പോണ്ടി വന്നാൽ ചെയ്തില്ലേ പറ്റുള്ളൂ. അപ്പോൾ അവിടെ കുറേ വേദനയൊക്കെ അനുഭവിച്ച് കുറേ പൈസയൊക്കെ ചിലവാക്കി നമ്മൾ ശരിക്കും നല്ല ഹയർ ഗ്രേഡാണ്. അതാണ് ഞാൻ പറഞ്ഞത്, പട്ടാളത്തിന് ഇറക്കരുത്. അപ്പോൾ നമ്മൾ നേരെയൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് എന്താ പറയുക, വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് എക്സസൈസൊക്കെ ചെയ്താൽ നമുക്ക് രക്ഷപ്പെട്ടൊക്കെ പോകാം, അല്ലേ ശ്രീജയൻ? ഇനി നമുക്ക് അടുത്തൊരു മരുന്ന്, അതാണ് ഏറ്റവും സൂപ്പർ. അത് നരനോക്കി. ഇത് ശരിക്കും ആശ്രമത്തിന്റെ ഗുരു തന്നെ പറഞ്ഞ ഒരു മരുന്നാണ് നരനോക്കി. ഈ നരനോക്കി തേക്കുന്നതിന്റെ ഒരു രീതിയിലാണ് അതിന്റെ കാര്യം ഇരിക്കുന്നത്. ഇപ്പൊ ശ്രീജയുടെ അടുത്ത് എങ്ങനെയാണ് പറഞ്ഞത് തേക്കാൻ? പറഞ്ഞ നമ്മൾ സാധാരണ എണ്ണയാണെങ്കിൽ എടുത്ത് നമ്മൾ തലയിൽ തേച്ചിട്ട് പിന്നെ മുടിയിലോട്ട് ഇങ്ങനെ തേക്കും, അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അന്ന് ഞാനവിടെ ആശ്രമത്തിൽ നിൽക്കുന്ന സമയത്ത് ശിശുവിനോട് ചോദിച്ചു ഏത് എണ്ണ തലയിൽ തേക്കണമെന്ന്. അപ്പം ഞാൻ കുറച്ചു നേരം ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞ ഒരു മരുന്നാണ് ഈ നരനോക്കി എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞു, കയ്യിൽ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് ഇങ്ങനെ തലയോട്ടിയിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം മൊത്തത്തിൽ നല്ലോണം. എന്നിട്ട് മുടിയിൽ നമ്മൾ വേറെ എണ്ണ തേക്കാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞു. ഇപ്പൊ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാല് ഈ നരനോക്കി യഥാർത്ഥത്തിൽ അതിന്റെ രീതിയിലല്ല എല്ലാവരും തേക്കുന്നത് എനിക്ക് തോന്നുന്നത്. അത് തേച്ചിട്ട് മുടിയിലും കൂടെ ഒക്കെ തേക്കുമ്പോൾ ഇത് ഒരുപാട് പിന്നെ ഇതിന് അത്യാവശ്യം വിലയുണ്ട്. ഇതിപ്പോ 150 രൂപയാണ് ഇതിന്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ തലയോട്ടി മാത്രം തേച്ചാൽ മതി. കുറച്ചെടുത്ത് വിരലിന്റെ തുമ്പത്തെടുത്ത് തലയോട്ടി തേച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉള്ള ട്രീറ്റ്മെന്റ് ആയിട്ട് പറയുന്നത്. മുടിയിൽ നമ്മൾ തേക്കണ്ട. പക്ഷെ ഇവിടെ ശ്രീജ ആണെങ്കിൽ ശ്രീജ കുറച്ചാൾ തേച്ചിട്ട് പിന്നെ അതങ്ങ് തേക്കാതായി. അപ്പൊ എനിക്കൊന്നത് റെഗുലർ ആയിട്ട് തേക്കുന്നവർക്ക് ഇത് ഫലിക്കുന്നുണ്ട്. അതിൻ്റെതായ രീതിയിൽ ചെയ്യണം. അപ്പൊ നമ്മളൊക്കെ ഈ മടിയുള്ളവരാണല്ലോ, കുറച്ചിങ്ങനെ ചെയ്തിട്ട് പിന്നെ നമ്മൾ ചെയ്യത്തില്ല. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് നമുക്ക്. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ അകാല നര. അപ്പൊ അതിൻ്റെ ഞാൻ വായിച്ചു കേൾപ്പിച്ചു തരാം കേട്ടോ. ചെക്സ് പ്രിമച്യൂർ ഗ്രെയിൻ, ആഡ് ബ്ലാക്ക്നെസ് ആൻഡ് ലസ്റ്റർ ടു ഹെയർ. നല്ല കറുപ്പാവും, മുടി തിളങ്ങും, അതുപോലെ മുടി വളർച്ചയ്ക്കും നല്ലതാണ്. ഇത് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നുള്ള കാര്യം അത് ശ്രീജയ പറഞ്ഞത്. ശ്രീജയ അത് എങ്ങനെയാണ് തേക്കുന്നത്? അത് വേറൊന്നുമില്ല, നമ്മള് എല്ലാ ദിവസവും സാധാരണ രീതിയിൽ നമ്മള് പിന്നെ ഷാമ്പു ഇടുന്ന ടൈമിൽ മാത്രമല്ലേ നമ്മൾ എണ്ണ തേക്കാറുള്ളൂ. പക്ഷെ ഈ നരനോക്കിക്ക് എഫക്റ്റ് വരണമെങ്കിൽ അത് ഒരു ഡ്രോപ്പ് എടുത്ത് കയ്യിൽ വെച്ചിട്ട് നമ്മൾ തലയോട്ടിയിൽ ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കണം എല്ലാ ദിവസവും. അപ്പൊ ആ എണ്ണ നമ്മുടെ തലയിൽ നിന്ന് നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ തന്നെ അങ്ങ് പൊക്കോളും. അത് കുഴപ്പമൊന്നുമില്ല, അങ്ങ് പൊക്കോളും. പിന്നെ നമ്മളെ സ്കിന്നിന് ആവശ്യമുള്ള സ്കിൻ അങ്ങ് വലിച്ചെടുക്കുകയും ചെയ്യും. കാരണം നമ്മൾ ഒരു ഡ്രോപ്പല്ലേ എടുക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ അല്ലാതെ തന്നെ ഈ എണ്ണ കുറച്ചേ തേക്കാവും. ബാക്കി നമ്മൾ മറ്റു ഓയിൽ ഉപയോഗിച്ച് പിന്നെ എന്താണ് ഹെയറിലൊക്കെ തേച്ചതിന് ശേഷം നമ്മൾ ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയണം. അതിപ്പോ ഡെയിലി ഒരു തുള്ളി എടുത്ത് നമ്മൾ ഈ വിരലിന്റെ തുമ്പിലാക്കി തല നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണമെന്നാണ് പറയുന്നത് ഡെയിലി. അത് കൃത്യമായിട്ട് ചെയ്താൽ ഇത് നല്ല മാറ്റം ഉണ്ട്. എനിക്ക് തോന്നുന്നു പലരും അങ്ങനെയൊന്നും ചെയ്യില്ല. അങ്ങനെയൊക്കെ ചെയ്യാതെ വരുമ്പോ അതിന്റെ എഫക്ട് അത്ര ഉണ്ടാവില്ല. എണ്ണ തേക്കൂല, എണ്ണ തേക്കുന്നുണ്ട്, നരയ്ക്കുന്നുണ്ട്. ഇപ്പൊ അമ്മ കഴിഞ്ഞ 6 മാസമായിട്ട് അമ്മ ഇത് പരീക്ഷിക്കുവാണ്. അമ്മയ്ക്ക് മുടി കറക്കണമെന്നൊക്കെ ഇഷ്ടമുണ്ട്. അമ്മയ്ക്ക് ഡൈ ചെയ്യാനൊന്നും വയ്യ, കളറൊന്നും അടിക്കാൻ വയ്യ. അപ്പൊ അമ്മയ്ക്ക് ഡൈ ഒന്നും ചെയ്യണ്ട, പക്ഷെ കറക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പൊ അതുകൊണ്ട് അമ്മ എന്ത് ചെയ്യുന്ന വെച്ചാല് അമ്മ ഒന്ന് പറഞ്ഞു അമ്മ എങ്ങനെയാ തേക്കുന്ന കഴിഞ്ഞ 6 മാസം? അത് ഞാൻ കുറച്ച് ഇങ്ങനെ കയ്യിൽ ഒഴിച്ചിട്ട് 2 കയ്യിലും തേച്ച് ഇങ്ങനെ എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ചു. തലയോട്ടി തേച്ച് മുടിയില് വെളിച്ചെണ്ണ തേക്കും, കോക്കനട്ട് ഓയിൽ. അപ്പൊ നല്ല മാറ്റം അമ്മയ്ക്ക് തന്നെ ഉണ്ട്. അതാ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഒരാളിങ്ങനെ ചോദിച്ചെന്ന്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇത് വീട്ടിൽ ഇപ്പൊ അമ്മ ഇങ്ങനെ തേച്ച് ഞങ്ങളോടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നിങ്ങളൊന്ന് പരീക്ഷിച്ചോ കേട്ടോ നരനോക്കി. പിന്നെ നിങ്ങൾ ഒരിക്കൽ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നല്ലേ അമ്മയുടെ തലയിൽ നമ്മൾ ആ വെജിറ്റൽ ഹെയർ കളർ ചെയ്യുന്നത്. അത് യഥാർത്ഥത്തില് അമ്മ അന്ന് നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അമ്മ അത് ഇട്ടതാണ്. ഞങ്ങൾ രണ്ടുപേരും അത് ഇട്ടുപോയത് കൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് വീണ്ടും ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പോ അമ്മ എടുത്തൊന്ന് ഇടാൻ പറഞ്ഞപ്പോ അങ്ങനെ അമ്മ ഇട്ടത്. അതുകൊണ്ട് അമ്മ പിന്നെ അത് ഇടാറില്ല. കാരണം അമ്മയ്ക്ക് അതൊക്കെ ഇടുന്നതൊക്കെ ബുദ്ധിമുട്ട്. അപ്പൊ അമ്മ പറഞ്ഞു അതൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അമ്മ പിന്നെ ഇപ്പൊ നരനോക്കി കൃത്യമായിട്ട് തേച്ചപ്പോ അമ്മയ്ക്ക് നല്ല വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ എല്ലാരും നോക്കുമ്പോ പ്രത്യേകിച്ച് അമ്മയുടെ ഈ ഫ്രണ്ടിലൊക്കെ കുറെ നര നിങ്ങൾ കാണുന്നുണ്ടെങ്കിലും
അമ്മയുടെ മുടി കറുത്തു തുടങ്ങിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ പുറത്തുള്ള അമ്മയും പറഞ്ഞപ്പോ നമുക്കത് ക്ലിയർ ആയി. കൊഴിഞ്ഞു പോണത് നരയാണ് കൂടുതൽ. കൊഴിഞ്ഞു പോണത് നരച്ച മുടിയാണെന്ന്. അപ്പൊ ഈ കഷണ്ടിയും വരാതിരിക്കും എന്നാണ് അമ്മ പറയുന്നത്. പെരട്ടി കഴിഞ്ഞാൽ നല്ലപോലെ കൃത്യമായിട്ട് ഇങ്ങനെ ചെയ്യണമെങ്കിൽ പുരുഷന്മാർക്കും ഒക്കെ മുടി കൊഴിയുന്നുണ്ടെങ്കിലേ ഇത് നിങ്ങൾ നേരത്തെ കൂട്ടി അതിന്റെ ലക്ഷണം കാണുന്നുണ്ടെങ്കിൽ പെരട്ടിക്കൊണ്ടിരുന്നാൽ നല്ല മാറ്റം ഉണ്ടാവും. പിന്നെ നമുക്ക് വിശ്വാസം വേണം. കാരണം എന്ന് വെച്ചാൽ എന്താണ്, നമ്മളിത് തീർച്ചയായിട്ടും കറക്കും എന്നുള്ള വിശ്വാസം വേണം. നമ്മൾ ഓരോ ദിവസവും എനിക്ക് നരയുണ്ട് എന്ന് പറഞ്ഞിരുന്നാൽ പറ്റത്തില്ല. പക്ഷെ നമ്മൾ വിശ്വസിക്കണം ഇത് കറക്കും. ഈ വിശ്വസിക്കുന്നതിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. എന്താണെന്നറിയോ, ഇപ്പൊ എന്റെ മോളുണ്ടല്ലോ പുഷ്പത്തിന് ഇതുപോലെ കൊച്ചിലെ ന്യൂമോണിയ പോലെ വന്നു. ഭയങ്കര കഫക്കെട്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 1.5 വയസ്സ് 2 വയസ്സൊക്കെ ആയിട്ടുള്ളൂ. അപ്പൊ ഭയങ്കരമായിട്ട് വന്നിട്ട് ആദ്യം നമ്മൾ ഹോമിയോ കൊടുത്തു, മാറിയില്ല. പിന്നെ ആയുർവേദത്തിലേക്ക് പോയി. ആയുർവേദത്തിൽ പോയപ്പോൾ ഈ ആയുർവേദമൊക്കെ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു രീതി അല്ലെന്ന് തോന്നി. അപ്പൊ അതും കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ആശുപത്രിയിൽ തന്നെ, നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ അലോപ്പതി ട്രീറ്റ്മെന്റ് ചെയ്തു. അപ്പോഴും കുറയുന്നില്ല. അപ്പൊ ആരോ പറഞ്ഞു ഇങ്ങനെ ഒരു ചൈൽഡ് സ്പെഷ്യലിസ്റ്റ് ഉണ്ട് ട്രിവാൻഡ്രത്ത് മെഡിക്കൽ കോളേജിന്റെ അവിടെ, ഫേമസ് ഒരു ഡോക്ടർ. അങ്ങനെ ആ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. അങ്ങനെ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ ഭയങ്കര കഫം ന്യൂമോണിയയുടെ ഇതായി എന്നൊക്കെ പറഞ്ഞ് ട്രിവാൻഡ്രത്ത് തന്നെ ഒരു വലിയ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. കുറെ ദിവസം ഈ കൊച്ചു കുട്ടി എന്ന് പറയാം ഡ്രിപ്പൊക്കെ ഇട്ട് മരുന്നെല്ലാം കയറ്റി ഒരാഴ്ച ഞങ്ങൾ അവിടെ അഡ്മിറ്റ് ആയിട്ട് കിടന്നു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇത് മാറുന്നില്ല. അഡ്മിറ്റ് ഡിസ്ചാർജ് ചെയ്ത് ചെന്നിട്ട് വീണ്ടും ഇത് തന്നെ. ആകെ വിഷമിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ പോയി ശിഷ്യഭൂതിയെ കണ്ടിട്ട് പറഞ്ഞു ഇങ്ങനെയാണ്, എത്ര മരുന്ന് കൊടുത്തിട്ട് മാറുന്നില്ല എന്ന്. അപ്പോഴാണ് ചെന്ന് പറയുന്നത് കേട്ടോ. അതെനിക്ക് തോന്നുന്നു അന്ന് എന്തോ ഒരു കാര്യം ഉണ്ടായിട്ട് നമുക്ക് കാണാൻ പറ്റാതിരിക്കുന്ന ഒരു സമയം അങ്ങണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇത് പറഞ്ഞ് ഞാൻ വിഷമിച്ചപ്പോ എന്നെ പറഞ്ഞു ഒരു കാര്യം ചെയ്യുമ്പോൾ ഹോമിയോ മരുന്ന് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഹോമിയോ കൊടുത്തിട്ടും മാറിയില്ല എന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞപ്പോ പറഞ്ഞു അത് നീ വിശ്വസിച്ച് കൊടുക്ക്, മാറും എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ആ ഒരു പറഞ്ഞ വാക്കാനം ശരിയാണ്. എനിക്ക് ഹോമിയോയിലൊന്നും ഇത് മാറൂല എന്ന് എൻ്റെ ഉള്ളിൽ അങ്ങനെ എനിക്കൊരു തോന്നലുണ്ടായിരുന്നു. ഹോമിയോ മരുന്നൊക്കെ കൊടുത്താൽ ഇത് മാറുമോ അങ്ങനെ ഞാൻ വിചാരിച്ചു പോയി ആ സമയത്ത്. അപ്പൊ അത്രയും കഫക്കെട്ടൊക്കെ കണ്ടപ്പോഴേ. അപ്പൊ എന്നെ എന്തായാലും പറഞ്ഞപ്പോ ഞാൻ പോയി വീണ്ടും നമ്മുടെ ആദരണീയ ഭാനുപ്രകാശ് സ്വാമി പോയി കണ്ട് മരുന്ന് വാങ്ങിച്ചു കൊടുത്തു. പക്ഷെ പെട്ടെന്ന് കംപ്ലീറ്റ് അങ്ങ് മാറി നോർമലായി. അപ്പോഴെനിക്ക് മനസ്സിലായി ആ വിശ്വസിച്ച് കൊടുക്കാൻ പറഞ്ഞു. പിന്നെ പ്രാർത്ഥനയും പിന്നെ ഗുരുവിന്റെ വാക്കും കൂടെ ആയപ്പോൾ അത് നടന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു അനുഭവം ഉണ്ട്. അതുകൊണ്ട് ഏത് കാര്യവും മരുന്നെന്ന് പറഞ്ഞാലും അത് നമ്മൾ വിശ്വസിച്ചും അതൊരു പ്രാർത്ഥനയോടും കൂടി കഴിക്കുമ്പോഴാണ് ശരീരത്തിൽ അത് ഫലിക്കുന്നതെന്നാണ് നമ്മുടെയൊക്കെ അനുഭവം കേട്ടോ. ഇനി വേറൊരു മരുന്നുണ്ട്. അതെന്താന്ന് വെച്ചാല് ഹൃദയമോഹിനി എന്നാണ്. ഇത് സിദ്ധ പ്രൊപ്രൈറ്ററി മെഡിസിൻ ആണ്. ഇതും നമ്മുടെ ആശ്രമത്തിന്റെ ശാന്തിഗിരിയുടെ മാത്രമായിട്ടുള്ള ഒരു മെഡിസിൻ ആണ്. ഇത് പണ്ടൊരു പനി മിക്സ്ചർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആശ്രമത്തില് പനി വരുമ്പോ നമ്മളൊരു അരിഷ്ടം വാങ്ങിച്ചു കുടിക്കും. അപ്പൊ അതിന്റെ ഒരു വേർഷനാണ് ഇതെന്ന് പറഞ്ഞു കേട്ടോ. ഇത് ഉഗ്രാണ്. ഇപ്പൊ ഭയങ്കരമായിട്ട് ആൾക്കാർ ഒരുപാട് പേര് ഇത് വാങ്ങിച്ചുകൊണ്ട്, ഇപ്പൊ കോവിഡ് ഒക്കെ വന്ന സമയത്ത് ഇത് വളരെ എഫക്റ്റീവായിട്ട് ആളുകൾ എല്ലാവരും വാങ്ങിച്ച് കഴിച്ചു എന്നാ പറയുന്നത്. അപ്പൊ ഇതിന്റെ ആ ഒരു ഗുണങ്ങൾ ഞാൻ വായിച്ചു കേൾപ്പിച്ചു തരാം. അപ്പൊ ഇത് ചെസ്റ്റ് കൺജഷൻ, അതായത് അതുപോലെ ഭയങ്കരമായിട്ടുള്ള ഈ ചുമ മാറാനും, പിന്നെ ഇതിനകത്ത് പനി മാറാൻ, പിന്നെ സ്നീസിങ്, ഭയങ്കര തുമ്മല്, ഈ ഒരു കാര്യം, അതുപോലെ തൊണ്ടയ്ക്കുള്ള ബുദ്ധിമുട്ടുകൾ. അപ്പൊ അതെല്ലാം ഈ പനിയുടെ വൈറൽ ഫീവറിന്റെ ഒക്കെ സിംറ്റംസ് ആണ്. ഇതിനൊക്കെ വളരെ നല്ല എഫക്റ്റീവ് ആണെന്ന് ഇപ്പോ തെളിഞ്ഞൊരു മരുന്നാണ് കേട്ടോ, ഹൃദയമോഹിനി. ഇതും ശാന്തിഗിരിയുടെ മാത്രമാണ്. നിങ്ങൾക്ക് ശാന്തിഗിരി ആയുർവേദ വൈദ്യശാലയിൽ നിന്ന് ഇത് കിട്ടും. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എന്താന്ന് വെച്ചാല് പണ്ട് എന്നെ ഒരു ദുർഘട സന്ധിന്ന് ഗുരു രക്ഷിച്ച ഒരു കാര്യം ഈ അസുഖമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതെന്താ വെച്ചാൽ ഞാൻ കൊച്ചിയിലിങ്ങനെ ഡാൻസ് പഠിക്കുമായിരുന്നു. അപ്പോൾ അന്ന് ഗുരു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഡാൻസ് പഠിപ്പിക്കേണ്ട, അത് അമ്മയടുത്ത് പറഞ്ഞിരുന്നു. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഓരോരുത്തർക്കും ഓരോ ജീവിതത്തിൽ ഓരോ പേർപ്പസ് ഉണ്ടാവുമല്ലോ അവർ ജനിക്കുന്ന. അപ്പം അത് ഗുരുക്കന്മാരുടെ അടുത്തേക്ക് എത്തുമ്പോൾ അത് കറക്റ്റ് ഡയറക്റ്റ് ചെയ്തു തരും. മറ്റേത് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോന്ന് ചെയ്തു നോക്കി നമ്മൾ വിജയിച്ചു, പരാജയപ്പെട്ടു, അങ്ങനെയല്ലേ നമ്മൾ പോകുന്നത്. പക്ഷെ ഗുരുവിന്റെ ഒക്കെ അടുത്ത് എത്തുമ്പോൾ ഗുരു പറഞ്ഞു തരും ഇന്നത് വേണ്ട, അല്ലെങ്കിൽ ഇന്നത് ചെയ്യാനൊരു നമുക്കൊരു സജഷൻ തരും. അപ്പൊ അങ്ങനെ ഗുരു പറഞ്ഞിരുന്നു അവളെ ഡാൻസിന് വിടണ്ടാന്ന്. പക്ഷെ ഇത് ആഗ്രഹം കാരണം ഇങ്ങനെ ഡാൻസ് ഇടയ്ക്കിടയ്ക്ക് പഠിക്കും. അപ്പൊ എറണാകുളത്ത് കലാഭവനിലൊക്കെ പഠിച്ചു. അപ്പൊ പഠിക്കുമ്പോഴേ എപ്പോഴും ഉണ്ടായിരുന്ന ഒരു അനുഭവം എന്ന് വെച്ചാൽ ഈ ഡാൻസ് അരങ്ങേറ്റം ആവുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിന്റെ തലേ ദിവസം ആകുമ്പോൾ എനിക്ക് മുട്ടുവേദനയും പനിയും വന്ന് ഭയങ്കര ഇഷ്യൂസാണ്. അങ്ങനെ ഇത് സ്ഥിരമായപ്പോൾ തനിയെ അങ്ങ് നിർത്തുകയാണ് ചെയ്തത് കേട്ടോ. പിന്നീട് കോളേജിൽ എത്തിയപ്പോൾ ഞാൻ MA സെക്കൻഡ് ഇയർ മഹാരാജസിൽ പഠിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഗുരുവിന്റെ അടുത്ത് ചോദിച്ചില്ല. സത്യത്തില്
ചോദിക്കാതെ ഞാൻ മഹാരാജില് മാർഗം കളിക്കൊക്കെ ചേർന്നു. അവിടെ ഗാന്ധി യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവൽ. ഞാൻ വെച്ചാൽ ഒരു പ്രാവശ്യം ഒരു ആഗ്രഹത്തിന് കളിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ മാർഗം കളിക്ക് ചേർന്ന് അവിടെ ഭയങ്കര കളിയൊക്കെ തകർത്ത കളിയല്ലേ. മാർഗം കളി എന്ന് പറഞ്ഞാൽ നിസ്സാര കളിയാണോ? ഭയങ്കര സ്ട്രോങ് ആയിട്ട് കളിക്കേണ്ട, ഇരുന്ന് അമർന്ന് എഴുന്നേറ്റൊക്കെ കളിക്കേണ്ട കളിയാണ്. ചാടി അങ്ങ് കളിച്ച് തലേ ദിവസമായപ്പോ എനിക്ക് കൃത്യം 2-3 ദിവസം മുമ്പ് മുട്ട അങ്ങ് പെടച്ചു. ഒരു ഞരമ്പ് എന്തോ ഇങ്ങനെ പെടച്ചിട്ട് പിന്നെ മുട്ട അനക്കാൻ വയ്യ. പിന്നെ ഡാൻസ് കളിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ എന്ത് അലോപ്പതി മരുന്ന് പോയി ഇഞ്ചക്ഷൻ എടുത്ത് പെയിൻ കില്ലർ. അപ്പൊ എനിക്ക് പനി വരാൻ തുടങ്ങി. അപ്പൊ അതിന് മരുന്ന്. അങ്ങനെ ഭയങ്കരമായിട്ട് ഞാൻ മരുന്ന് കഴിച്ച് നിന്ന് കളിച്ചിട്ട് ഈ കോമ്പറ്റീഷന് പോവാണ്. ഗാന്ധി യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവൽ. നമുക്ക് തലേ ദിവസം മാറിക്കളയാൻ പറ്റത്തില്ലല്ലോ. പോണ വഴിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് കടുത്ത പനിയായിട്ടാണ് പോകുന്നത്. കളിക്കാൻ പോലും പറ്റില്ല എന്ന് വിചാരിച്ചു. എങ്ങനെയെങ്കിലും സ്റ്റേജിൽ കയറി കളിച്ചു എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ കാണാം ഈ കളിച്ചുകൊണ്ടിരുന്ന 2 പേർക്ക് ഫുഡ് പോയ്സൺ ആയിട്ട് അവർ 2 പേര് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു എന്റെ തലേന്ന്. പിന്നെ അതിന് പകരം വേറെ ആൾക്കാരെയൊക്കെ വെച്ച് കളിച്ചു. എന്തായാലും കളി കൊളമായെന്ന് പറഞ്ഞാൽ മതി. എല്ലാവരും തെറ്റിച്ചു. കോമ്പറ്റീഷൻ കഴിഞ്ഞ് ഞാൻ എറണാകുളത്തേക്ക് പോകുന്നു. എറണാകുളത്ത് എത്തിയപ്പോൾ ഉണ്ടല്ലോ നേരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ്. എറണാകുളത്ത് ഉള്ള വലിയൊരു ഹോസ്പിറ്റലാണ് അഡ്മിറ്റ് ആയി കഴിഞ്ഞപ്പോൾ അവിടെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ ടൈഫോയിഡ് ആണെന്ന് പറഞ്ഞു. ടൈഫോയിഡ് എന്ന് പറഞ്ഞ് മരുന്നൊക്കെ വാങ്ങിക്കാനും അതിന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ തുടങ്ങാൻ പോവാണ്. അപ്പോഴാണ് ആശ്രമത്തിൽ ഗുരുവിനെ വിളിച്ച് അറിയിച്ചു. എനിക്കാണെങ്കിൽ ഡാൻസ് ഒക്കെ കളിച്ചപ്പോൾ ഗുരുവിനോട് ചോദിക്കാതെ കളിച്ചെന്നുള്ള ഭയങ്കര തെറ്റാണല്ലോ ചെയ്തത്, പേടിയുണ്ട്. ഇങ്ങനെയൊക്കെ വന്നപ്പോൾ ഗുരുവിനെ അറിയിക്കണം, എനിക്ക് ഗുരുവിനെ അറിയിച്ചേ പറ്റൂ. അപ്പൊ പിന്നെ എല്ലാവരും പറഞ്ഞു ഗുരുവിനെ അറിയിക്കാന്ന് പറഞ്ഞ് ആശ്രമത്തിൽ തിരുവനന്തപുരത്ത് വിളിച്ചു പറഞ്ഞ് അറിയിച്ചപ്പോ പെട്ടെന്ന് തന്നെ ഫോൺ വന്നു. എന്നെ ഡിസ്ചാർജ് ചെയ്ത് ആശ്രമത്തിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ കാണാം ഈ മരുന്നുമായിട്ട്, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, രാവിലെ മരുന്നുമായിട്ട് അവിടെ സിസ്റ്റർ വരുവാണ് എനിക്ക് ടൈഫോയിഡിന്റെ മെഡിസിൻ തരാനായിട്ട് തുടങ്ങുക. അപ്പൊ പെട്ടെന്ന് ഈ ഫോൺ വന്നുകൊണ്ട് എന്റെ അമ്മ ഓടി വന്നിട്ട് പറഞ്ഞില്ല, പിന്നെ അവളെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവരുന്നപ്പോ മരുന്ന് ഇപ്പൊ കഴിക്കുന്നില്ല. അപ്പൊ അവർ എഴുതി വാങ്ങിച്ചു, ഇത് നിങ്ങളുടെ റിസ്കിലാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നതെന്ന് എഴുതി തരണമെന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിട്ടാണ് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് അപ്പൊ തന്നെ തിരുവനന്തപുരത്തേക്ക്. അപ്പൊ ഗുരു വന്ന് അപ്പൊ പറഞ്ഞിരുന്നു ടൈഫോയിഡ് ഒന്നും ഇല്ല, ഇങ്ങ് കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത്. തിരിച്ച് ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ഏകദേശം എത്താറായപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ കയറി. ഇങ്ങനെ പനിയൊക്കെ വന്നപ്പോൾ കൂടുതൽ ഇങ്ങനെ വയ്യാത്തോണ്ട് എന്തെങ്കിലും മരുന്ന് വാങ്ങിക്കാന്ന് പറഞ്ഞ് പോണ വഴിക്ക് അവിടെ ഉള്ള ഒരു ഹോസ്പിറ്റലിൽ കയറി. അപ്പൊ ആ ഡോക്ടർ അവിടെ വെച്ച് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ കാണാൻ ടൈഫോയിഡ് ഒന്നും ഇല്ല, ഒരു കുഴപ്പമില്ലെന്ന് അവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ. അത് കഴിഞ്ഞ് നേരെ അപ്പോഴാണ് അപ്പൊ ഗുരു പറഞ്ഞു ടൈഫോയിഡ് ഒന്നും ഇല്ലെന്ന് ഗുരു ആശ്രമത്തിൽ നിന്ന് വിളിച്ച് പറയിക്കുകയും ചെയ്തല്ലോ. അപ്പൊ ഇത് ചെയ്തപ്പോൾ ചോദിച്ചു ദൈവം പിന്നെ എങ്ങനെ ഇവർക്ക് തെറ്റോ. അപ്പോഴത്തേക്കും ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ആശ്രമത്തിൽ എത്തുമ്പോഴത്തേക്കും കാണാം ഇവിടെ നിന്ന് ഞാൻ പോയ ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, അപ്പൊ അവിടുത്തെ സെക്യൂരിറ്റി ഞങ്ങളുടെ വീടിന് അടുത്ത് താമസിക്കുന്ന ആളായിരുന്നു. അയാൾ ഓടി വന്ന് വീട്ടിൽ വന്നിട്ട് അറിയിച്ചായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, അത് ബ്ലഡ് റിസൾട്ട് പറഞ്ഞത് മാറിപ്പോയതാണ്, ആരുടെയോ ഇതുമായിട്ട് മാറിപ്പോയതാണ് എന്റേതെന്ന് പറഞ്ഞ് ഉടനെ ആള് വന്ന് നമ്മുടെ വീട്ടിൽ അറിയിച്ചു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ആ സമയത്ത് ഞാൻ ഗുരുവിനോട് ചോദിക്കാതെ ഡാൻസ് ഒക്കെ കളിച്ച് ഇത്രയും കുളമായി. അവസാനം ഈ ഇല്ലാത്ത ടൈഫോയിഡിന് മരുന്നും കഴിച്ച് ആകെ നശിച്ചു പോയനെ. പക്ഷെ അവിടെയും ഗുരുവാരനെ കൂടി ഞാൻ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ഞാൻ ആശ്രമത്തിൽ എത്തിയപ്പോൾ ഗുരുവിന്റെ അടുത്ത് ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ ഇങ്ങനെ ഡാൻസ് കളിച്ചു, എൻ്റെ അടുത്ത് ക്ഷമിക്കണേ എന്ന് പറഞ്ഞപ്പോ ഗുരു പറഞ്ഞു ആ സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഗുരു എനിക്ക് അവിടുന്ന് പനിക്കൊക്കെ ഉള്ള മരുന്ന് വാങ്ങിച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ ആയുർവേദ മരുന്ന് വാങ്ങിച്ച് കഴിച്ച് ഞാൻ പോന്നു. അപ്പൊ ഇത് എന്റെ ജീവിതത്തിൽ വലിയൊരു അനുഭവമാണ്. ഇതുപോലെ എനിക്ക് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ വരുന്നപ്പോ ഒരുപാട് അനുഭവങ്ങൾ വേറെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പിന്നെ പറയാം, അല്ലെങ്കിൽ ഈ വീഡിയോ അങ്ങ് നീണ്ടു പോകും. ഇനി നമുക്ക് ഒരു മരുന്നും കൂടെ പരിചയപ്പെടുത്താനുണ്ട്. അതായത് വെച്ചാൽ ഹൃദയശാന്തി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഏറ്റവും നല്ല, അതായത് ഹാർട്ടിനുള്ള എല്ലാ പ്രോബ്ലംസിനും നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോണിക് ആയിട്ട് ഇത് ഉപയോഗിക്കാം, ഹൃദയശാന്തി. അപ്പൊ ഇതിന്റെ ഇത് ഞാൻ വായിച്ചു തരാം കേട്ടോ. ഹൃദയശാന്തിയുടെ ഗുണങ്ങളാണ്: ഹൃദയപേശിയുടെ ശക്തി വർദ്ധിപ്പിച്ച് അതിന്റെ സങ്കോച വികാസ ക്ഷമത കൂട്ടുന്നു, ഹൃദ്രോഗം, രക്തസമ്മർദ്ദം എന്നിവ വരാതിരിക്കാൻ സഹായിക്കുകയും രക്തസമ്മർദ്ദത്തെ ശമിപ്പിക്കുകയും ചെയ്യുന്നു. വായുക്ഷോഭം, കാസശ്വാസം, മാനസിക സംഘർഷം എന്നിവയെ കുറയ്ക്കുന്നതിനും ഇത് നല്ലതാണ്. സുഖനിദ്രയെ ഉണ്ടാക്കും, ഓജസ്സും ഉന്മേഷവും ഉണ്ടാക്കുന്നതിനാൽ ഒരു ടോണിക്കായും ഇത് ശീലിക്കാവുന്നതാണ്. അപ്പൊ ഇത് ഒരു ടോണിക് പോലെ നമുക്ക് വാങ്ങിച്ച് കഴിക്കാൻ പറ്റിയ ഒരു അതാണ് ഹൃദയശാന്തി എന്ന് പറയുന്നത്. ഗുരുവിൻ്റെതായ ഒരു മെഡിസിൻ ആണ്, ഗുരു തന്നെ പറഞ്ഞ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു മെഡിസിൻ ആണിത്. ശാന്തിഗിരിയിൽ മാത്രമേ ഇതുള്ളൂ കേട്ടോ. അപ്പൊ ഇതും നിങ്ങൾക്ക് വാങ്ങിച്ച് കഴിക്കാം. ഇതിനൊക്കെ ചോദിക്കാം, കാരണം ശാന്തിഗിരി ആയുർവേദ വൈദ്യശാലയിൽ ചെന്നാൽ അവിടെ ഡോക്ടേഴ്സ് ഉണ്ടാവും.
അപ്പൊ അവരുടെ അടുത്ത് കണ്ടിട്ട് നിങ്ങളിത് വാങ്ങിച്ച് കഴിക്കുക കേട്ടോ. ഒക്കെയാണ് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താന്ന് വിചാരിച്ച 4 മെഡിസിൻസ്. അപ്പോ ഞാൻ ആദ്യം പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നമുക്ക് ഈ അസുഖങ്ങളൊക്കെ വരുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാല് നമ്മൾ ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ നേരെ ചൊവ്വേ കഴിക്കാത്തത് കൊണ്ടാണ്. പിന്നെ കർമ്മവ്യാധികളാണ് വരുന്നതെങ്കിൽ അത് നമുക്ക് മരുന്ന് കൊണ്ട് മാത്രം മാറ്റാൻ പറ്റില്ല. അപ്പൊ അതിപ്പോ ആയുർവേദത്തിൽ പറയുന്നുണ്ടല്ലോ, പൂർവ്വജന്മകൃതം പാപം വ്യാധി രൂപേണ ജായതേന്നാണ്. അപ്പൊ അതൊക്കെ നമ്മളുടെ സത്കർമ്മങ്ങൾ കൊണ്ട് നമുക്ക് മാറ്റാനേ പറ്റൂ. അപ്പോൾ അതിന്റെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ശ്രീ വരുമ്പോൾ ശ്രീയെ കൊണ്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാം, ശ്രീയെ കൊണ്ട് പറയിക്കാം ശ്രീ വരുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. അപ്പൊ ഇഷ്ടമായാൽ എന്ത് ചെയ്യണം? ലൈക്ക്, ഷെയർ ആൻഡ് കമന്റ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ കമന്റ് എന്ന് പറഞ്ഞാൽ അത് വളരെ വാല്യുബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് കമന്റ് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. So see you in the next video. Until then, take care. Bye bye. Sadhguru Sharanam.